വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇന്നൂസ് റെസിപ്പി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള കാപ്പുച്ചീനോ ആണ്. അതും വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഏറ്റവും എളുപ്പമുള്ള രീതിയിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് എടുത്തിട്ടുള്ളത് പഞ്ചസാരയും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറുമാണ്. നിങ്ങൾക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിലും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രൂ ആണ്. ബ്രൂവിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇനി ഒരു ചെറിയ മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ ഉണ്ടെങ്കിൽ ഏകദേശം 4 കപ്പ് കാപ്പുച്ചീനോ കോഫി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാനിവിടെ 2 കപ്പ് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എമൗണ്ട് വരുമല്ലോ, അത് വേണമെങ്കിൽ ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എത്ര സ്പൂൺ കോഫി പൗഡർ ചേർക്കുന്നോ അതിന് നേരെ ഇരട്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ കയ്പ്പ് രസം വരും. അപ്പോൾ 3 സ്പൂൺ കോഫി പൗഡറിന് ഞാൻ 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല തരിതരിയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്ത് ഫ്ലോർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. നോർമൽ വാട്ടറാണ്. 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടി പൾസ് അമർത്തി മിക്സ് ചെയ്യാം. ഒരുമിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. 2 ടേബിൾ സ്പൂൺ വീതം ഒഴിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണിത്. 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് നമ്മൾ ആകെ ഒഴിച്ചത്. ഇതിലേക്ക് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ വരുന്നില്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി, വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ. അതിനുശേഷം പാല് വെള്ളം ഒന്നും ചേർക്കാതെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് പതപ്പിച്ചെടുക്കുക. ചൂടൊട്ടും പോവരുത്, നല്ല ചൂടോട് തന്നെ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത് ചോക്ലേറ്റ് സിറപ്പാണ്. എന്നിട്ട് ജസ്റ്റ് ടൂത്ത് പിക്ക് വെച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ബഡ്സിൻ്റെ ഒരു സൈഡിൽ പഞ്ഞ് കളഞ്ഞിട്ട് നമുക്കിങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് അതിൽ ഡിസൈൻ ചെയ്തിട്ട് കുറച്ച് കോഫി പൗഡർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും ഈസി ആയിട്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് കൊടുത്ത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ സമയത്ത് ഗസ്റ്റ് ഒന്നും ഇല്ലല്ലോ, വീട്ടിൽ ഇരിക്കുമല്ലേ, അപ്പോൾ ആ സമയത്ത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാപ്പുച്ചീനോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. സ്റ്റേ ഹോം, സ്റ്റേ ഹെൽത്തി. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ. സ്റ്റേ ട്യൂൺ. താങ്ക് യു ഫോർ വാച്ചിങ്.